ഫ്രണ്ട്സ്, യൂട്യൂബേഴ്സിനെ പറ്റിയ ഒരു അടിപൊളി മൈക്കുമായിട്ട് തോന്നിക്കുന്നത് എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണുക. ഇതിൽ നമ്മുടെ മൈക്ക് സെറ്റപ്പ് റിവ്യൂ ആണ്, അൺബോക്സിംഗ് ആണ്, എല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ഫുള്ളായി കാണിക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ബൈക്ക്, ബോയയുടെ BY-M1 എന്ന് പറയുന്ന ഒരു സെറ്റാണിത്. ഇതിൻ്റെ വില വരുന്നത് 779 രൂപയാണ്. ഇത് പ്രൊഫഷണലായിട്ട് യൂട്യൂബേഴ്സ് എല്ലാം, സ്റ്റാർട്ടിങ് യൂട്യൂബേഴ്സും പ്രൊഫഷണൽ യൂട്യൂബേഴ്സും എല്ലാം യൂസ് ചെയ്യുന്ന ഒരു മൈക്കാണിത്. നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ കുറേ ഡ്യൂപ്പ് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഒറിജിനാലിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട അവസാനം വരെയും കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അൺബോക്സിലേക്ക് കിടക്കാം. ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേറെ ലെവൽ അൺബോക്സിംഗ് ആണ് ട്രൈ ചെയ്യുന്നത്. നമ്മളിന്ന് പായിൽ വെച്ചിട്ടാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മളൊക്കെ സാധാരണ ടേബിളിൽ വെച്ചിട്ടാണ് എല്ലാവരും അൺബോക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറെ ലെവൽ അൺബോക്സിങ്, വേറെ രീതിയിൽ, വേറെ സ്റ്റൈലിഷ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പായിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പായിൽ വെച്ച് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ബോയ BY-M1. നമുക്ക് ആദ്യം ഇത് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ ഇതിൻ്റെ ഓതൻറ്റിസിറ്റി, അതായത് ഇത് ഒറിജിനലാണെന്ന് എങ്ങനെ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഉണ്ടോ ഈ എക്സ്ട്രാ രണ്ടാമത്തെ QR കോഡ് ഉണ്ടോ, ഇത് നമ്മുടെ ഒറിജിനലിൽ ഇവിടെ ഒരു സ്റ്റിക്കർ വെച്ചിട്ടായിരിക്കും മറിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിക്കർ ഇങ്ങനെ പേർത്തി എടുത്തു കഴിഞ്ഞാൽ ഈ QR കോഡ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫോണിലെ QR കോഡ് സ്കാനർ ഉപയോഗിച്ചിട്ട് ഈ രണ്ടാമത്തെ കാണുന്ന, ഈ പിക്ചറിനോട് അടുത്ത് കാണുന്ന QR കോഡ് സ്കാൻ ചെയ്ത ശേഷം അവിടെ കൊടുക്കുന്ന ഗ്യാപ്പിൽ ഈ നമ്മുടെ ഈ കോഡ് ഉണ്ടല്ലോ, ഈ 16 അക്ക കോഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾക്ക് കാണിച്ചു തരും അവിടെ ഒറിജിനലാണോ അല്ലയോ എന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ ലോഗോയും ഡ്യൂപ്ലിക്കേറ്റിൽ വലുതായിട്ടായിരിക്കും പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഈ ബോയ എന്ന് പറയുന്ന ഈ ലോഗോൻ്റെ ചോട്ടിൽ എഴുതിയിരിക്കുന്ന ഈ പ്രോ ഓഡിയോ സീരീസ് എന്ന് പറയുന്നതിൽ വലുതായിട്ടായിരിക്കും പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഇവിടെ ഈ കാണുന്ന ലോഗോയിൽ ഇവിടെ R രജിസ്റ്റേർഡ് എന്ന സിമ്പൽ ഉണ്ടാവും. ഏതിൽ? നമ്മുടെ ഡ്യൂപ്പിലുണ്ടാവും, പക്ഷേ ഒറിജിനലിൽ ഉണ്ടാവില്ല. അതിന് പകരം ഇവിടെ കാണുന്ന ഒരു സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ ഞാൻ അടത്തി കളഞ്ഞ കാരണം കാണുന്നില്ല. ഇതിൻ്റെ മുകളിൽ ഇവിടെ ഒരു സിമ്പൽ ഉണ്ടാവും, അതിൽ R ഉണ്ടാവും, ഇതിലുണ്ടാവില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഓതൻറ്റിസിറ്റി ടെസ്റ്റ് ചെയ്യുക. അടുത്തത് കാണുന്നത് ഇവിടെ ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവില്ല നമ്മുടെ ഡ്യൂപ്പിൽ, പക്ഷേ ഒറിജിനലിൽ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഓതൻറ്റിസിറ്റി ചെക്ക് ചെയ്യുക. അത് മാത്രമല്ല ബോയയുടെ സൈറ്റിൽ പോയാലും സപ്പോർട്ട് പറയുന്ന മെനുവിൽ പോയിട്ട് അതിൽ സപ്പോർട്ട് മെനുവിൽ പോയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി കോഡ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ഈ 16 കോഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് ഒറിജിനലാണോ അല്ലയോ എന്ന് കാണാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഐഡൻറ്റിറ്റി എങ്ങനെ ചെക്ക് ചെയ്യുക, ഒറിജിനലാണോ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് പറയാൻ പോവുകയാണ് ഞാനിപ്പോൾ. അതിനാദ്യം നിങ്ങൾ വെറുതെ ഒന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ QR കോഡ് സ്കാൻ ചെയ്ത് അതിലടിക്കുക. അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ബോയ മൈക്ക് എന്ന് ഗൂഗിളിൽ പോയി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ boya.mic.com എന്ന് പറയുന്ന ഈ ലിങ്ക് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നേരെ പോയി അതിൻ്റെ സപ്പോർട്ടിൽ ഉണ്ടോ, ഇവിടെ കാണുന്ന ഈ സപ്പോർട്ടിൽ പോയി സെക്യൂരിറ്റി കോഡിൽ പോവുക. അങ്ങനെ പോയതിന് ശേഷം ഈ എൻ്റർ യുവർ സെക്യൂരിറ്റി കോഡ് എന്ന സ്ഥലത്ത് നിങ്ങളുടെ ആ 16 അക്ക കോഡ് അടിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ കോഡ് ബ്ലർ ചെയ്യുന്നുണ്ട്. 36 എൻ്റെ കോഡ് ഞാനിവിടെ അടിച്ചിട്ടുണ്ട്. അത് എൻക്വയർ കൊടുക്കുമ്പോൾ ഇവിടെ ചോട്ടിൽ ഇതാ സെക്യൂരിറ്റി കോഡ് യു ഹാവ് ബീൻ ക്വറീഡ് ഹാസ് ബീൻ ക്വറീഡ് 2 times. ഫസ്റ്റ് ക്വറി ബേജിങ് ടൈം കണ്ടോ, ഞാനിത് ഒറിജിനൽ തന്നെയാണ് ഈ കോഡ്. ബട്ട് ഇതിന് മുമ്പ് ഒരിക്കൽ എൻ്റർ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇത് ഒറിജിനലാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇത് രണ്ടാമത്തെ പ്രാവശ്യം എൻ്റർ ചെയ്തതെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈം എൻ്റർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഈ പേജിൽ എൻ്റർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ എഴുതി കാണിക്കും ഇത് ഒറിജിനലാണ്, കൺഗ്രാജുലേഷൻസ് ഓൺ പർച്ചേസിങ് ഒറിജിനൽ ബോയ പ്രോഡക്റ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ബോയ മൈക്കിൻ്റെ ഓതൻറ്റിസിറ്റി ചെക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിത് അൺബോക്സ് ചെയ്യാം.
നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഈ ഒരു പൗച്ചാണ് ബോയയുടെ. പിന്നെ ഡൂപ്പിൽ ഈ പൗച്ചിൻ്റെ ലോ ക്വാളിറ്റി പൗച്ചായിരിക്കും, ഇത് ഒറിജിനലിൽ ഹൈ ക്വാളിറ്റി പൗച്ചാണ്. പിന്നെ അടുത്തത് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതാണ് വാറണ്ടി കാർഡ്, ബോയയുടെ ഈ മൈക്കിൻ്റെ വാറണ്ടി കാർഡാണ്. ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതിലുള്ളിൽ ചൈനീസിലും എഴുതിയിട്ടുണ്ടാകും. ഡ്യൂപ്പ് വരുന്ന സാധനത്തിൽ ഇത് ആകെ ഒരൊറ്റ പേജ് വാറണ്ടി കാർഡായിരിക്കും. അടുത്തത് നമുക്കിതിനുള്ള എന്തൊക്കെയുണ്ട് നോക്കാം. പിന്നെ ഇതുപയോഗിച്ച് നമുക്കിതിൻ്റെ വാറണ്ടി ചെക്ക് ചെയ്യാം. ഇതിൽ നമുക്ക് 14 പേജ് ഉണ്ടാവും. ചൈനീസിലും പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റിൽ ഇംഗ്ലീഷിൽ മാത്രമേ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. 10 പേജേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ യൂസർ മാനുവലാണ്. ഇനി അടുത്തത് എന്തുണ്ട് നോക്കാം. അടുത്തതായി കാണുന്നത് ബോയയുടെ 2 സ്റ്റിക്കറാണ് മൈക്കിൻ്റെ. അത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ പൗച്ചിനുള്ളിൽ എന്തെല്ലാം കാണുന്നത് നോക്കാം. ആദ്യമായിട്ട് കിട്ടുന്നത് നമുക്ക് ഇങ്ങനെ ഒരു പൗച്ചാണ്. ഇതുപയോഗിച്ച് നമുക്കിതിൻ്റെ വാറണ്ടി ചെക്ക് ചെയ്യാം. ഒറിജിനൽ പൗച്ചിൽ ഈ ട്രാൻസ്പാരൻറ്റ് കവറായിരിക്കും. അതുമാത്രമല്ല ഉള്ളിൽ കാണുന്ന ഈ ബാറ്ററി ഉണ്ടല്ലോ, ഈ ബാറ്ററി ഒരു പ്ലാസ്റ്റിക് കടലാസിൽ പൊതിഞ്ഞിട്ടായിരിക്കും വരിക. സാധാരണ ഡ്യൂപ്ലിക്കേറ്റിൽ നേരെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടാകും. നമുക്ക് എന്തായാലും ഈ പാക്കേജ് പോളിസിയിൽ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. ആദ്യം കാണുന്നത് ഇത് 3.5 mm ജാക്കാണ് മൈക്കിൽ വരുന്നത്. അപ്പോൾ ആ 3.5 mm ജാക്കിൻ്റെ പിന്നിനെ നമുക്ക് സാധാരണ ആംപ്ലിഫയറിലേക്ക് മൈക്ക് ഇൻപുട്ട് കൊടുക്കാനുള്ള ഒരു സ്പ്ലിറ്ററാണ്. അത് നമുക്ക് സ്പ്ലിറ്ററല്ല, കൊടുക്കുന്ന ഒരു പിന്ന്, എക്സ്റ്റെൻഡിങ് പിന്ന്, മൈക്കിൻ്റെ അറ്റം വലുതാക്കുന്ന ഒരു പിന്നാണിത്. ഇത് നമുക്ക് മൈക്ക് ആംപ്ലിഫയറിലേക്ക് കൊടുക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇനി അടുത്തത് കാണുന്നത് നമ്മുടെ കോളർ അല്ലെങ്കിൽ ക്ലോത്തിൽ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള ഒരു പിന്നാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ അടുത്തത് കാണുന്ന ഒരു പിന്നാണിത്. ഓക്കെ, അടുത്തത് ഒരു റിഫ്ലക്ടർ. ഇത് നമ്മൾ എന്നെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ എയർ ഉണ്ടല്ലോ, എയർ നോയ്സ് ക്യാൻസലേഷൻ പോലുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ മൈക്കിൽ ഫിറ്റ് ചെയ്യുന്നത് ഇത്. അടുത്തത് ഒരു LR44 ബാറ്ററിയാണ്. ഈ ബാറ്ററി എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒരു ചെറിയ സ്പ്ലിറ്റർ ഉണ്ട്. അതുപയോഗിച്ച് നമുക്ക് ഫോൺ മോഡും ക്യാമറ മോഡും ആക്കാൻ പറ്റും. ഫോൺ മോഡിലാവുമ്പോൾ ഫോണിൽ നിന്ന് തന്നെ പവർ കിട്ടിക്കോളും. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. പക്ഷേ ക്യാമറ മോഡിൽ നമുക്ക് ക്യാമറയ്ക്ക് മൈക്കിൽ തന്നെ പവർ വരേണ്ട ഒരു ആവശ്യം ഉള്ളത് കൊണ്ട് ഇത് നമ്മൾക്ക് മൈക്ക് ക്യാമറ മോഡിൽ ഉപയോഗിക്കുമ്പോൾ ഇത് ഇട്ടിട്ട് വേണം പവർ കൊടുക്കാൻ, എന്നാലേ വർക്ക് ചെയ്യുള്ളൂ മൈക്ക്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ എക്സ്ട്രാ പൗച്ചിൽ വരുന്നത്. നമുക്ക് മൈക്കിൻ്റെ ആദ്യം ഓപ്പൺ ചെയ്യാം. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ മൈക്ക് വരുന്നത്. ഇതിൻ്റെ അപ്പോൾ ഒരു സിലിക്ക ജെല്ലും വരുന്നുണ്ട്. ഇത് നമുക്ക് നല്ല ക്ലോത്തി ടെക്സ്ചറായിരിക്കും. കിട്ടുക. ഈ സിലിക്ക ജെല്ലിന് നല്ല ക്ലോത്തി ടെക്സ്ചറായിരിക്കും സിലിക്ക ജെല്ല് വരിക. അടുത്തത് ഇതിൽ വരുന്നത് ഒരു ക്വാളിറ്റി സർട്ടിഫൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർക്ക് നമുക്ക് വരുന്നുണ്ട്. ക്വാളിറ്റി സർട്ടിഫൈഡ് എന്ന് പറഞ്ഞിട്ട് അതൊന്നും ഫോക്കസ് ആവുന്നില്ല. നമുക്ക് എന്തായാലും ഒന്നും കൂടെ ഫോക്കസ് ആക്കി നോക്കാം. ഇത് കണ്ടല്ലോ നമ്മൾ, ക്വാളിറ്റി സർട്ടിഫൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബോയയുടെ ഒരു പേപ്പറും വരുന്നുണ്ട്. നമുക്കിതെല്ലാം ഞാൻ ക്യാമറയിൽ, പിന്നെ ഇത് മൈക്ക്, ഇതാണ് ഞാൻ പറഞ്ഞ സ്മാർട്ട് ഫോൺ ക്യാമറ പറഞ്ഞിട്ട് മാറ്റുന്ന ഒരു എക്യുപ്മെൻറ്റ്. പിന്നെ ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് വരുന്നതിൽ ഇങ്ങനെ QR കോഡ് പതിച്ചിട്ടുണ്ടാവില്ല. ഇതിൽ QR കോഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റാണ്, നിങ്ങൾ റീപ്ലേസ് ചെയ്തോളൂ. ഇതാണ് നമ്മുടെ മൈക്രോഫോണ്. ഇത് അതിൻ്റെ കേബിളാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 6 മീറ്ററാണ്. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് വായിക്കാം. 6 മീറ്റർ കേബിൾ വരുന്നുണ്ട്. ഒരു ക്ലിപ്പ്, ഒരു ഫോം വിൻസ്ക്രീൻ, ക്ലോത്തിങ് ക്ലിപ്പ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതെല്ലാം ഞാൻ എൻ്റെ അടുത്തൊന്ന് കാണിച്ചു തരാം. ഈ സിലിക്ക ജെല്ല് ക്ലോത്തി ടെക്സ്ചറായിരിക്കും. ഇത് നമ്മുടെ മൈക്കിൻ്റെ പിന്നാണ്, ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു പിന്നാണിത്. ഇത് നമ്മുടെ റിഫ്ലക്ടറാണിത്. ഇതാണ് നമ്മുടെ ക്ലോത്തിക്ക് ഘടിപ്പിക്കുന്ന പിന്ന്. ഇതാണ് അതിൻ്റെ LR44 ബാറ്ററി. നമുക്കപ്പോൾ ഇതെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്യാം നമ്മുടെ മൈക്കിലോട്ട്. ആദ്യം നമുക്ക് ബാറ്ററി തന്നെ ഇടാം. നമുക്ക് പൊട്ടിക്കാം. ഇത്
അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനി മുതൽ നമ്മൾ ഈ മൈക്ക് ഉപയോഗിച്ചിട്ടായിരിക്കും വീഡിയോ റെക്കോർഡ് ചെയ്യുക. ഞാൻ ഇതിന് ശേഷം ഇതിട്ടിട്ട് നമ്മുടെ മൈക്കിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇത് പിന്ന് ഭയങ്കര ടൈറ്റാണ് ഇത് ഇൻസേർട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്യാം. നമുക്കിനി മൈക്കിൻ്റെ ഇതിൽ ഈ വെച്ചിട്ട് തുറക്കാം. നമുക്ക് മൈക്കിൽ ആ സ്പോഞ്ച് ഘടിപ്പിക്കാം. നല്ല ലെങ്ത്ത് തരുന്നൊരു മൈക്കാണ്. അത് കാരണം തന്നെ നമുക്കിത് ചില സ്ഥലത്തെല്ലാം കൊണ്ട് നടക്കും, വ്ളോഗ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നേരെ പിടിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം ഇത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ ഈ ഭാഗത്തായിട്ട് ഈ മൈക്കിൻ്റെ ഇത് കണ്ടോ, ഈ ഗ്യാപ്പ് കണ്ടോ, ഇതിൻ്റെ ഈ ഗ്യാപ്പിലായിട്ട് ഇങ്ങനെ കയറ്റി വിടണം. ഓക്കെ, അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൈക്കിൻ്റെ ഈ സ്പോഞ്ച് ഘടിപ്പിക്കാം. ഇത് കുറച്ച് ടൈറ്റാണ് ഈ മൈക്കിൻ്റെ ഈ സ്പോഞ്ച് ഫിറ്റ് ചെയ്യാൻ, കീറിപ്പോവാതെ നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ മൈക്ക് ഫിറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബോയയുടെ മൈക്ക് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു മൈക്കാണ്. ഇത് നമുക്ക് ക്യാരി ചെയ്യാൻ നമ്മൾ കേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ സാധനങ്ങളൊക്കെ അത് വന്ന കവറിൽ തന്നെ ആക്കി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അൺബോക്സിങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ബോയയുടെ മൈക്കിൻ്റെ വില വരുന്നത് 779 രൂപയാണ്. ഇത് നല്ല ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നൊരു മൈക്കാണ്. അപ്പോൾ നമുക്ക് ഈ മൈക്കിൻ്റെ ക്വാളിറ്റി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ഇതിൻ്റെ ഓതൻറ്റിസിറ്റി ചെക്ക് ചെയ്യേണ്ടതാണ്. ഡൂപ്പ് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് ഒറിജിനൽ നോക്കി വാങ്ങിയാൽ അതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി കിട്ടുകയുള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാൻ എൻ്റെ മൈക്ക് എൻ്റെ ഡ്രസ്സിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ഫോണിൻ്റെ മൈക്കിൻ്റെ ക്ലാരിറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ 3.5mm ജാക്ക് ഫോണിൻ്റെ ബാക്കിലേക്ക് ഘടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ബോയ മൈക്കിൻ്റെ ക്ലാരിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിൽ കൂടെ ഒരു വണ്ടി പോയി നിങ്ങൾക്ക് കേട്ടോന്നറിയില്ല. ഈ മൈക്ക് നോയ്സ് ക്യാൻസലേഷൻ പ്രൊവൈഡ് ചെയ്യും, പക്ഷേ അത്ര ഹൈ ലെവലിലുള്ള നോയ്സ് ക്യാൻസലേഷൻ ഒന്നും പ്രൊവൈഡ് ചെയ്യില്ല. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള നോയ്സ് ക്യാൻസലേഷൻ ഈ മൈക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ക്വാളിറ്റി എത്രമാത്രമുണ്ടെന്ന്. ഇത് ഫ്ലിപ്കാർട്ടിലൂടെയും ആമസോണിലൂടെയും വാങ്ങാൻ സാധിക്കും. നമുക്ക് 2 പ്ലാറ്റ്ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നേരെ ചോട്ടിൽ കൊടുക്കാം, നിങ്ങൾ പോയി നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അപ്പോൾ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെട്ടെന്ന് അറിയില്ല. എന്നാൽ ഈ വീഡിയോയുടെ അവസാനം വരെ വായിച്ചത് എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോകൾക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചാനൽ ചോട്ടി പോയിട്ട് റെഡ് ബട്ടണിൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് അപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ടാപ്പ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ ചാനലിൽ പോയിട്ട് എല്ലാ വീഡിയോയും ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് വിടുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നേരത്തിൻ്റെ പ്രയത്നം ആവശ്യമുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടുന്നത് വളരെയധികം ഒരു ഉപകാരമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ, സൈനിങ് ഓഫ്.